എങ്ങനെ ഇതുപോലുള്ള ഡിജിറ്റൽ പെയിൻറ്റിങ് നമുക്ക് ഫോണിൽ തന്നെ വരയ്ക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഇതിനായിട്ട് ആവശ്യമുള്ള ആപ്ലിക്കേഷനാണ് ഓട്ടോഡെസ്ക് സ്കെച്ച് ബുക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അത് പ്ലേ സ്റ്റോറിൽ തന്നെ ലഭ്യമാണ്. അത് ഓപ്പൺ ചെയ്ത ശേഷം ന്യൂ സ്കെച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു സൈസ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ക്യാൻവാസ് അവിടെ സെറ്റാവുന്നതാണ്. ആ ഒരു റെഡ് മാർക്ക് കാണിക്കുന്ന അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമ്പോർട്ട് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഏത് പടമാണോ വരയ്ക്കേണ്ടത് ആ പടം സെലക്ട് ചെയ്ത് ക്യാൻവാസിൽ ആ കറക്റ്റ് അളവിൽ സെറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ടിക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ താഴെ ഒരു ഡോട്ട് ആണ്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ടൂൾസ് എല്ലാം വരുന്നതാണ്. ഇതിൽ ധാരാളം ടൂൾസ് ഉണ്ട്. ആവശ്യമുള്ള ടൂൾസ് ഇതിൽ നിന്നാണ് സെലക്ട് ചെയ്യാം. പുതിയ ലെയർ സെലക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ആ ഒരു പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുമ്പം പുതിയ ലെയർ ആവുന്നതാണ്. ആ ഒരു ലെയറിലാണ് ഇതിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത്. ഈ ഒരു പടത്തിൻ്റെ മൊത്തം ഔട്ട്ലൈൻ ഈ ഒരു ലെയറിൽ വരയ്ക്കേണ്ടതാണ്. ഔട്ട് ലൈൻ വരച്ചതിന് ശേഷം ഏകദേശം ഇങ്ങനെ കിട്ടും. ലെയർ എടുത്തിട്ട് പുതിയൊരു ലെയർ സെലക്ട് ചെയ്യാം. അതിലാണ് ഇതിൻ്റെ ഫസ്റ്റ് കോട്ടിംഗ് ആയിട്ടുള്ള കളർ കൊടുക്കേണ്ടത്. ഔട്ട് ലൈൻ വരച്ച ലെയർ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെയാണെങ്കിൽ അതിൽ ഒപ്പാസിറ്റി നല്ല രീതിയിൽ കുറച്ച് വയ്ക്കുക. ആ ഔട്ട്ലൈൻ വരച്ച ലെയറിനെ ഡ്രാഗ് ചെയ്ത് മുകളിലോട്ട് ആക്കുക. താഴെ പുതിയ ലെയർ ഇട്ടിരിക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല ടൂൾ സെലക്ട് ചെയ്തിട്ട് മൊത്തം അതിൻ്റെ ഫസ്റ്റ് ലെയർ ഫസ്റ്റ് കോട്ടിംഗ് ആയിട്ടുള്ള കളർ കൊടുക്കുക. ഫസ്റ്റ് കോട്ടിങ്ങിലെല്ലാം ഒറ്റ കളർ മാത്രം കൊടുക്കണം. എന്നുവെച്ചാൽ വേറെ ഇത് ഷെയ്ഡൊന്നും കൊടുക്കാൻ നോക്കാതെ എല്ലാം ലൈറ്റായിട്ടുള്ള കളറുകൾ. ഫസ്റ്റ് കോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം പുതിയൊരു ലെയർ സെലക്ട് ചെയ്ത് ആ ലെയറിലാണ് എല്ലാ ഷെയ്ഡുകളൊക്കെ കൊടുക്കുന്നത്. ഈ ഷെയ്ഡുകൾ ചെയ്യുമ്പോൾ വരയ്ക്കുന്ന ഇമേജിൻ്റെ ഫോട്ടോ എടുത്ത് ഏതെങ്കിലും ഒരു ഫോണിലോ എന്തെങ്കിലും ഇട്ട് അത് നോക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്.